ന്യൂമോണിയ വരുന്ന സമയത്ത് പേഷ്യൻസിനുണ്ടാകുന്ന സിംറ്റംസ് എന്തൊക്കെയാണ്, പേഷ്യൻസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻസ് നമ്മൾ എന്തൊക്കെ ടെസ്റ്റുകളാണ് നമ്മൾ ചെയ്യുന്നത്, സാധാരണയായിട്ട് ട്രീറ്റ്മെൻറ്റ് എന്താണ് ന്യൂമോണിയയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ ന്യൂമോണിയ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അതായത് ഒരു റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ, ഇപ്പോൾ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ ഒരു നോർമൽ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ തന്നെ ന്യൂമോണിയ ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതായത് കൃത്യസമയത്ത് അതിനൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല, അങ്ങനെ ഈ സിംറ്റംസ് നമ്മൾ ഇഗ്നോർ ചെയ്ത് പോകുകയാണെങ്കിൽ ന്യൂമോണിയ ആവാനുള്ള, അതായത് ഒരു ലോവർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷനായിട്ട് സ്റ്റാർട്ട് ചെയ്ത് ന്യൂമോണിയ അല്ലെങ്കിൽ നമ്മൾ എക്സ്റേ എടുക്കുന്ന സമയത്ത് കൺസോളിഡേഷനൊക്കെ ഉണ്ടാകാനുള്ള ചാൻസസ് അതിന് ഉണ്ട്. അപ്പോൾ ന്യൂമോണിയ വരുന്ന പേഷ്യൻസിൻ്റെ സിംറ്റംസ് എന്ന് പറയുമ്പോഴത്തേക്കിന് പനി, ചിലവർക്ക് അതായത് കണ്ടിന്യൂസ് ആയിട്ട് ടെമ്പറേച്ചർ കാണും, ചിലർക്ക് അങ്ങനെ വലിയതായിട്ട് ടെമ്പറേച്ചർ വരില്ല, ചുമ കാണും, കഫത്തോടു കൂടിയുള്ള ചുമ കാണും. എപ്പോഴും കഫത്തോടു കൂടിയുള്ള ചുമ കാണണമെന്നില്ല, ചിലർക്ക് ഡ്രൈ കോഫ് മാത്രമായിരിക്കും ന്യൂമോണിയ ഉണ്ടാകുന്നത്. ശ്വാസമുട്ടലുണ്ടാകുമ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ സിവിയർ ന്യൂമോണിയയിലാണ് ശ്വാസമുട്ടലുണ്ടാകുന്നത്. സിവിയർ അല്ല എന്നുണ്ടെങ്കിൽ ശ്വാസമുട്ടലുണ്ടാകാൻ